കാത്തിരിക്കുകയാണ്. അതേസമയം അദ്ദേഹത്തോടൊപ്പം അണിചേരുവാൻ റാലിയിൽ പങ്കെടുക്കുവാൻ പതിനായിരങ്ങളാണ് ഇപ്പോൾ അണിനിരന്നിരിക്കുന്നത്. റോഡ് റാലി അല്പസമയത്തിനകം ആരംഭിക്കും. അല്പസമയത്തിനകം പൊതുസമ്മേളനം ആരംഭിക്കും എന്നാണ് അനുമോദ് അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും വലിയ സ്വീകരണമാണ് പ്രവർത്തകർ രാഹുൽ ഗാന്ധിക്കായി അവിടെ ഒരുക്കിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ പൊതുസമ്മേളനം ആരംഭിക്കും, റോഡ് ഷോയും ആരംഭിക്കും. നേതാക്കളൊക്കെ വേദിയിൽ എത്തിയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എം എം ഹസൻ സംസാരിക്കുന്നു. വലിയ സുരക്ഷ വയനാട് ജില്ലയിൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വരവോടുകൂടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ 9 DYSP മാർക്കാണ് സുരക്ഷാ ചുമതല. അതീവ സുരക്ഷയിൽ വയനാട് ജില്ല. അവിടെ രാഹുൽ ഗാന്ധിക്ക് ആവേശകരമായ സ്വീകരണം പ്രവർത്തകർ നൽകുന്നു, KPCCയുടെ നേതൃത്വത്തിൽ നൽകുന്നു. അയോഗ്യനാക്കപ്പെട്ട ശേഷം ആദ്യമായാണ് മണ്ഡലത്തിലേക്ക് രാഹുൽ ഗാന്ധി എത്തുന്നത്. ഒപ്പം പ്രിയങ്ക ഗാന്ധിയുമുണ്ട്. ഇന്ന് നടക്കുന്ന റോഡ് ഷോ തന്നെയാകും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. എന്തായാലും പൊതുസമ്മേളനം ആരംഭിക്കുന്നു. എം എം ഹസൻ അവിടെ സംസാരിക്കുകയാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് അധികാരം കയ്യിൽ കിട്ടിയപ്പോൾ സ്വാതന്ത്ര്യ സമര നായകന്മാർ രൂപം കൊടുത്തതാണ് ഇന്ത്യയുടെ മഹത്തായ ഭരണഘടന. ആ ഭരണഘടന ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ ശക്തമായ അടിത്തറമായ ഭരണഘടനയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ 9 വർഷമായി ജനാധിപത്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്നു. അത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് എക്സിക്യൂട്ടീവ് ഏകാധിപത്യമായി പാർലമെന്റിനെ പ്രഹസനമായി അതെല്ലാം മൃഗീയമായ ഭൂരിപക്ഷത്തിന്റെ കയ്യിൽ ഇന്ത്യയിലെ പാർലമെന്റ് വെറും ഒരു റബർ ടാപ്പായി മാറി. ജുഡീഷ്യറി അത് പൂർണ്ണമായിട്ടില്ലെങ്കിലും മുക്കാൽ ഭാഗവും ജുഡീഷ്യറി ഗവൺമെന്റ് കൈയടക്കി. എല്ലാ തരത്തിലുള്ള നീതിബോധവും അതുപോലെ തന്നെ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ പ്രവർത്തനങ്ങൾ അവിടെ അസാധ്യമായി വന്നിരിക്കുന്നു. അതിനു മുമ്പ് തന്നെ നമ്മുടെ പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാഭ്യാസം അതിനെ പൂർണ്ണമായി കാവ്യവൽക്കരിച്ചു, ചരിത്രത്തെ കാവ്യവൽക്കരിച്ചു, സാംസ്കാരിക നായന്മാരെ കൊലപ്പെടുത്തി, കലാകാരന്മാരെ ജയദേ എന്ന പേരിൽ റോഡ് ഷോ ആരംഭിച്ചിരിക്കുകയാണ്. അയോഗ്യതയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി ആദ്യമായി മണ്ഡലത്തിലെത്തുന്നു. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പ്രവർത്തകർ വലിയ ആവേശത്തോടുകൂടി സ്വീകരിക്കുകയാണ് രാഹുൽ ഗാന്ധിയെ. അയോഗ്യനാക്കപ്പെട്ടതിന് ശേഷം രാഹുൽ ഗാന്ധി കൂടുതൽ ശക്തനായിരിക്കുന്നു എന്ന് വേണം ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് വലിയ സ്വീകരണം പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു തിരക്ക് നമുക്കവിടെ കാണാം. രാഹുൽ ഗാന്ധിയെ കാണാനും അഭിവാദ്യം അർപ്പിക്കാനുമായി റോഡിൽ ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. പല ജില്ലകളിൽ നിന്നുമുള്ള പ്രവർത്തകരടക്കം വയനാട്ടിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ രാഹുലിന്റെ വരവിന് മുന്നോടിയായി ഒഴുക്ക് തുടങ്ങിയിരുന്നതാണ്. ഇപ്പോൾ വലിയ സ്വീകരണം രാഹുലിനവിടെ ലഭിക്കുകയാണ്. ഇതൊരു ശക്തി പ്രകടനം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അതുതന്നെയാണ് പ്രവർത്തകരും കോൺഗ്രസ് നേതൃത്വവും ഉദ്ദേശിക്കുന്നതും. രാഹുലിന്റെ വയനാട്ടിൽ നൽകുന്ന സ്വീകരണം ഒരു തരത്തിൽ അത് കോൺഗ്രസിന്റെ ശക്തി പ്രകടനം കൂടിയാണ്. അവിടെ റോഡ് ഷോ ആരംഭിച്ചിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഒപ്പം UDF ഘടകകക്ഷി നേതാക്കളെയും നമുക്ക് അവിടെ കാണാം. വലിയ രീതിയിലുള്ള ഒരു ശക്തി പ്രകടനമായി തന്നെ രാഹുലിന്റെ റോഡ് ഷോ മാറുകയാണ്. അയോഗ്യതയ്ക്ക് ശേഷം ആദ്യമായാണ് രാഹുൽ ഗാന്ധി തന്റെ മണ്ഡലത്തിലെത്തുന്നത്. പ്രവർത്തകർ ആ രീതിയിലുള്ള സ്വീകരണം തന്നെ രാഹുലിന് ഉറപ്പുവരുത്തുകയും ചെയ്തിരിക്കുന്നു. CV അനുമോദ് തുടരുകയാണ്. അനുമോദ്, കോൺഗ്രസ് ഒരു ശക്തി പ്രകടനം എന്ന നിലയിൽ തന്നെയാണ് രാഹുലിന്റെ വരവ് ഉദ്ദേശിച്ചിരുന്നത്. ആ രീതിയിലുള്ള ഒരു ശക്തി പ്രകടനം തന്നെയാണോ നമ്മളിപ്പോൾ അവിടെ കാണുന്നത്? അനുമോദിലേക്ക് എത്താം. വലിയ തിരക്കാണ്, വലിയ സുരക്ഷയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിനിധികളെ ഫോണിൽ ലഭ്യമാകുന്നതുമില്ല.
KPCC അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സാധിക്കലി ഷിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയ നേതാക്കൾ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നു. പ്രവർത്തകർ വലിയ ആവേശത്തോടുകൂടി രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കുകയാണ്. രതീഷ് വാസുദേവൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നു. രതീഷ്, പാർട്ടി കൊടികൾ ഒഴിവാക്കി ദേശീയ പതാകയാണ് ഈ റോഡ് ഷോയിൽ ഉപയോഗിക്കുന്നത്. ദേശീയ പതാക ഉയർത്തി ഒരു സന്ദേശം എന്ന നിലയിലാണ് ഈ റോഡ് ഷോ, അതും സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യത്തോടുകൂടി അവിടെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ അത് കോൺഗ്രസിന്റെ ശക്തി പ്രകടനം, ഒപ്പം അയോഗ്യതയ്ക്കുള്ള ഒരു മറുപടി എന്ന നിലയിലാണോ അവിടെ പുരോഗമിക്കുന്നത്? തീർച്ചയായും അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം ദേശീയ പതാക അത്തരത്തിൽ ഒരു വലിയ പ്രതീകം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഈ രാഷ്ട്രീയ ശക്തി പ്രകടനം എന്ന് തന്നെ പറയാം. വയനാട്ടിൽ, വയനാട് മണ്ഡലത്തിലെ കക്ഷി പ്രകടനം രാഹുൽ ഗാന്ധി ഈ അയോഗ്യത കൽപ്പിച്ച ശേഷമുള്ള അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട പരമാണ് വയനാട്ടിൽ. അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പം സഹോദരി പ്രിയങ്ക ഗാന്ധിയും ഉണ്ട്. മാത്രമല്ല പ്രമുഖ UDF നേതാക്കളുടെ, കേരളത്തിലെ പ്രമുഖ UDF നേതാക്കളുടെ എല്ലാവരുടെയും സാന്നിധ്യം വയനാട്ടിൽ ഉണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഒരു യോജിച്ച രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തുന്നു. തങ്ങൾ കോൺഗ്രസിന്റെ മതേതര നിലപാടും കാഴ്ചപ്പാടും തകർക്കാനാകില്ല എന്ന സന്ദേശമാണ് ഈ ആത്മവിശ്വാസമാണ് രാഹുൽ ഗാന്ധിയുടെ ഈ സന്ദർശനവും ഈ സ്വീകരണവും വളരെ വ്യക്തമാക്കുന്നത്. എന്തായാലും കേരളത്തിലെ UDFന്റെ പ്രമുഖ നേതാക്കന്മാരെല്ലാം തന്നെയുണ്ട്. KPCC പ്രസിഡന്റ് ഉൾപ്പെടെയുണ്ട്, സാധിക്കൽ സിയാബ് തങ്ങളുണ്ട്, പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്, KC വേണുഗോപാൽ ഉൾപ്പെടെ. ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം പ്രിയങ്കയും രാഹുൽ ഗാന്ധിയോടൊപ്പം വയനാട്ടിൽ, വയനാട് മണ്ഡലത്തിൽ എത്തുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുൻപാണ് അവർ വയനാട്ടിൽ എത്തിയിരുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ സഹോദരനോടൊപ്പം അതുപോലെ തന്നെ കോൺഗ്രസിനോടൊപ്പം തന്റെ രാഷ്ട്രീയ നിലപാടുകൂടെ, മതേതര നിലപാടുകൂടെ മുദ്രാവാക്യമായി ഉയർത്തിക്കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയുടെയും സാന്നിധ്യം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും വലിയ ആവേശത്തോടെയാണ് കോൺഗ്രസ് പ്രവർത്തകരും UDF പ്രവർത്തകരും ഒക്കെ തന്നെ രാഹുലിന്റെ സന്ദർശനത്തെ ഒരു ആഘോഷമാക്കി തീർക്കുന്നു വയനാട്ടിൽ എന്ന് വേണം നമുക്ക് കരുതാൻ. എന്തായാലും ഇപ്പോൾ പ്രധാന വേദിയായിട്ടുള്ള മുൻപത്തെ MD ഓഫീസിന്റെ മുന്നിലുള്ള കൈനാട്ടിയിലുള്ള പ്രധാന വേദിയിലേക്ക് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഹെലിപ്പാഡിലിറങ്ങി, SKMJ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹെലിപ്പാഡിലിറങ്ങി, അതിനുശേഷം അവിടെ നിന്ന് ഈ പ്രധാന വേദിയിലേക്ക് പ്രവർത്തകർ, UDF പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിച്ചുകൊണ്ടിരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാവുന്നത്. എന്തായാലും വലിയ രാഷ്ട്രീയ മുദ്രാവാക്യം തന്നെയാണ്, ശക്തി പ്രകടനം തന്നെയാണ്, മതേതരമായ കോൺഗ്രസിന്റെ ദാർഢ്യം വ്യക്തമാക്കുന്ന ഒരു സ്വീകരണവും രാഹുലിന്റെയും അതേപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെയും സാന്നിധ്യവും കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏറെ ആവേശവും ആത്മവിശ്വാസം നൽകുന്നുണ്ട് എന്നും ഈ അവസരത്തിൽ പറയാതെ വയ്യ. രേണുക, രതീഷ്, ഇപ്പോൾ നമ്മൾ കാണുന്നു വാഹനം വളരെ പതുക്കെയാണ് നീങ്ങുന്നത്. വാഹനത്തെ ചുറ്റി തന്നെ പ്രവർത്തകർ അണിനിരന്നിരിക്കുന്നു. വലിയ തിരക്കുണ്ട്. രാഹുലിനെ ഒന്ന് കൈവീശി കാണിക്കുക, ഒന്ന് അഭിവാദ്യം ചെയ്യുക എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഓരോ പ്രവർത്തകരും അവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. എത്ര സമയം എടുക്കും ഈ റോഡ് ഷോ? പൊതുസമ്മേളനം എപ്പോൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഇതിനുശേഷമുള്ള പൊതുസമ്മേളനവും വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ആ വിവരങ്ങൾ കൂടി ഇവിടെ നിന്ന് ഏകദേശം 600